ഞങ്ങളെ മാത്രം എന്താ തവിട് കൊടുത്ത് വാങ്ങിയതാണോ? ഇത് പ്രതിഷേധമാണ്. ആരുടെ പ്രതിഷേധം? നമ്മുടെ കറി ലീവ്സും മല്ലിയിലേയും പുതിനയിലേയും ഒക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. കാശ് കൊടുത്ത് ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് മൂന്നാം പക്കം നമ്മുടെ ഫ്രിഡ്ജിന്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒന്നുകിൽ കരിഞ്ഞ് അല്ലെങ്കിൽ ചീഞ്ഞിരിക്കണ്ടാവും ഇപ്പറഞ്ഞ ലീവ്സ് ഐറ്റംസ് ഒക്കെ അല്ലേ. ഇതൊക്കെ പ്രോപ്പറായിട്ട് എടുത്തു വെക്കുന്നവർക്ക് ആഴ്ചകളോളം സൂക്ഷിക്കാനും പറ്റുന്നുണ്ട്. അപ്പൊ പിന്നെ അതിനു വേണ്ടിയിട്ട് ഒരു ഓർഗനൈസർ എന്തുകൊണ്ടായിക്കൂടാ? എന്ത് കറി ഉണ്ടാക്കിയാലും അതിനകത്ത് എന്തായാലും കറിവേപ്പില കാണും. അപ്പൊ അങ്ങനെ ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ള കറിവേപ്പിലക്ക് നമുക്ക് കുറച്ച് സ്ഥാനമൊക്കെ കൊടുത്തു കളയാനേ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനകത്തിട്ട് വെച്ചാ പോരെ എന്ന് നിങ്ങളിൽ പലരും ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും. ഈ എസ്തെറ്റിക് ആയിട്ട് നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് കിച്ചണൊക്കെ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ എന്തായാലും നല്ല ഇഷ്ടപ്പെടും.